ഇത് നമ്മുടെ ഒരു മച്ചാനാണ്. മച്ചാൻ കഴിഞ്ഞ ആഴ്ച മേടിച്ച 1500 രൂപേൻ്റെ ബാറ്റാ പിടി ലൂസായിപ്പോയി. അങ്ങനെ ആ സെറ്റാക്കുന്നത് നമുക്ക് കാണാം. വുഡ് ഫിൽ എടുത്ത് പൊട്ടിയുടെ എല്ലാം ഫില്ല് ചെയ്തു കവുങ്ങിൻ്റെ തടി വെച്ച് ആപ്പ് സെറ്റാക്കി ആപ്പടിച്ചിറക്കി ഉറപ്പിക്കാനാണ് പ്ലാൻ. ഡ്രില്ല് വെച്ച് ഹോളൊക്കെ ചെയ്ത് ഇനി ആപ്പ് ഫെവിക്കുള്ളൊന്ന് ഡിപ്പ് ചെയ്ത് ഒന്ന് ശരിക്കും ഫെവിക്കുൾ തേച്ച് കൊടുത്തിട്ട് അടിച്ചവനെ അങ്ങ് ഇറക്കി. അടിച്ചിറക്കി ബാക്കി വരുന്ന കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്ന് ഫിനിഷ് ചെയ്തപ്പോഴത്തേക്കിനും സാധനം ഹാഫ് വേ. ഇനി അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും സെയിം പ്രൊസീജിയർ തന്നെ നമ്മൾ ചെയ്തു. അപ്പോൾ അടിച്ചിറക്കി ഓപ്പോസിറ്റായിട്ടല്ല, ഇച്ചിരി അങ്ങോട്ട് മാറ്റിയും കയറ്റിയാണ് രണ്ട് സൈഡിലും ചെയ്യുന്നത്. ബാറ്റ് സെറ്റ് ആശാൻ്റെ കയ്യിലോട്ട് കൊടുത്തപ്പോഴത്തേക്കിനും ആശാൻ രണ്ട് കൊട്ടി ഒന്ന് വീശി നോക്കി. ആശാൻ സ്ഥലം കാലി പോയി 6 അടി.